ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഒരു ഈയിടയ്ക്ക് ഒരു സംഭവം നടന്ന് അതിനെ കുറിച്ചാണ്. ലോക്ക്ഡൗൺ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് കുറേ കടകളും ഗതാഗത റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്ന്, അപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻസ് എങ്ങനെ ഉണ്ട് അത് നോക്കിയിട്ട് പിന്നെ റൺ ചെയ്യാൻ പറഞ്ഞിട്ട് പുറത്ത് ജസ്റ്റ് വാക്കിങ് പോവുകയായിരുന്നു. അപ്പം റോട്ടിൽ രണ്ട് കാറ് തമ്മിൽ എന്തോ ഒരു ഗതാഗതത്തിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. റണ്ണിങ്ങിൽ തന്നെ അതിൽ ഒരു കാറ് ഓവർടേക്ക് ചെയ്ത്, അപ്പം പുള്ളിക്ക് എന്തോ ഒരു നിർബന്ധത്തിന് പേരിൽ ടേൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്ന്, സഡനായിട്ട് ടേൺ ചെയ്തപ്പം അതിൽ കൂടി പാസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബൈക്കിൻ്റെ ബാക്കിലോട്ട് തട്ടി, ബൈക്ക് പെട്ടെന്ന് സ്കിട്ടായി. അതിൻ്റെ അടുത്ത് ഒരു ഓട്ടോ പാർക്ക് ചെയ്തിരുന്നു. ആ ഓട്ടോയുമായിട്ട് ചെറുതായിട്ട് ക്രാഷ് ചെയ്തിട്ട് വീണ്ടും സ്കിട്ടായി റോട്ടിൽ കൂടി തെറിച്ച് വന്ന്. അവിടെ ഒരു പാവപ്പെട്ട ഡ്രീം ബിഗ് റണ്ണർ എന്ന് പറയുന്ന ഒരു പുള്ളി നടന്നു പോവുകയായിരുന്നു. എൻ്റെ ബാക്ക് സൈഡില് നട്ടലിൻ്റെ ഭാഗമായിട്ട് തന്നെ നടുവിൻ്റെ ഭാഗത്ത് തന്നെ പെട്ടെന്ന് വന്ന് ഇടിക്കുകയായിരുന്നു. ഞാൻ ഷൂ ഇട്ടില്ലായിരുന്നു, സ്ലിപ്പറായിരുന്നു. സ്ലിപ്പർ ചെറുതായിട്ട് ബെൻഡായി, പെറുവിരലിൻ്റെ തൊളി ഇളവി. ഞാനും ആ ബൈക്കിൽ നിന്ന് വീണ ആ പുള്ളിയും ചെറിയ പയ്യനായിരുന്നു. രണ്ടുപേരും റോട്ടിൻ്റെ സൈഡിലോട്ട് ഇരിക്കുകയായിരുന്നു. സഡൻലി ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡിൽ തന്നെ ഈ ഓട്ടിച്ച് കാറിൽ നിന്ന് ഓട്ടിച്ചുകൊണ്ട് വന്ന് ആ പുള്ളിയും മറ്റേ ഒരു കാറിൻ്റെ കാറുമായിട്ട് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി. പുള്ളി അടുത്തിരുന്ന് ഒത്തിരി വഴിയ കല്ലിനെടുത്ത് ആ കാറിൻ്റെ കണ്ണാടി ചെല്ലു മൊത്തം അടിച്ച് പൊട്ടിച്ച്, നാട്ടുകാർ മൊത്തം എത്തിയാണ് തടഞ്ഞത്. ആ ഇഷ്യൂ സംഭവിച്ചത് കൊണ്ട് നമ്മളുടെ കാര്യം ആരും ശ്രദ്ധിച്ചില്ല. ആനയുടെ കാര്യത്തിൻ്റെ ഇടയ്ക്ക് ചേനയുടെ കാര്യം ആരെങ്കിലും നോക്കും. അങ്ങനെ അവരുടെ ആ രണ്ട് കാറിൻ്റെ ഇഷ്യൂ ആണ് വഴുതായിട്ട് അവിടെ ചർച്ചയായതും എല്ലാവരും ശ്രദ്ധിച്ചതും. പിന്നെ സാറന്മാർ വന്ന് അവർ പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും ആശുപത്രി പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഡ്രസ്സിങ് ഒക്കെ ചെയ്തിട്ട് സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. അപ്പം ആ ബൈക്കിലുള്ള ആ പയ്യന് മുറിവുകളൊന്നുമില്ല, ചെറിയ വേദനകളാണ്. ആ വീഴ്ചയുടെ വേദനയും മാത്രമായിരുന്നു. എനിക്ക് നല്ല മുറിവുണ്ടായിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ ആ പുള്ളിക്ക് ജസ്റ്റ് ഗുളിയയും ക്രീമും മാത്രം കൊടുത്ത് വിട്ട് പെട്ടെന്ന് ആ പുള്ളി സ്റ്റേഷനിലോട്ട് നേരത്തെ എത്തി. എനിക്ക് ടി ടി എടുക്കണമായിരുന്നു, പിന്നെ ഡ്രസ്സിങ് ഒക്കെ ചെയ്തിട്ട് വരുമ്പം ഒരു അരമണിക്കൂർ താമസിച്ച്. ഞാൻ സ്റ്റേഷനെത്തിയപ്പം അവർ തമ്മിലൊക്കെ ഒത്തുതീർപ്പാക്കി അവരൊക്കെ വിട്ട്. പിന്നെ എൻ്റെ അടുത്ത് സാറ് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് വരും പറഞ്ഞു. ഞാൻ പയ്യനെ വിളിച്ച്, ബൈക്കിലത്ത് പയ്യനെ വിളിച്ചപ്പം പറഞ്ഞ് 4:10 എത്താനൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ പിറ്റേ ദിവസം 10 മണിക്ക് വിളിച്ചപ്പം ആ പയ്യൻ പറഞ്ഞ് എനിക്ക് കേസില്ല, എനിക്ക് ഒരു പരാതിയില്ല, മറ്റേ രണ്ടുപേരും കാറ് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സസിയായി. അങ്ങനെ സാറിൻ്റെ അടുത്ത് സാറെ പരാതി ഒന്ന് എഴുതി മേടിക്കുന്നു പറയും. അപ്പോൾ കൊറോണ ഇഷ്യൂ ആണ്, പറ്റൂല, 2 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. പിന്നെ 2 ദിവസം കഴിഞ്ഞ് പോയപ്പം വീണ്ടും
കൊറോണ ഭയങ്കര ഇഷ്യൂ ആയി, ലോക്ക്ഡൗണിൻ്റെ ഭയങ്കര രീതിയിലായി, ഒന്നും സംസാരിക്കാൻ പറ്റാത്ത കണ്ടീഷൻ. അങ്ങനെ ഓക്കെ, ഇതൊക്കെ ഇഷ്യൂ ഒക്കെ തീരട്ട് എന്ന് പറഞ്ഞിരിക്കുക. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരു 3 വർഷമായിട്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം എത്ര എൻ്റെ ഏകദേശം 4-5 വർഷത്തിൻ്റെ അധ്വാനത്തിൽ നിന്ന് സേവ് ചെയ്ത് കുറേ പൈസകളും ഇട്ടാണ് നല്ല ന്യൂട്രീഷൻസും നല്ല ഷൂസൊക്കെ മേടിച്ച് ട്രെയിനിങ് ചെയ്തത്. പിന്നെ ഇതിക്കെത്തിക്കായിട്ട് ഇൻക്രീസ് ചെയ്ത് വോളിയൂമ്. ഈ ഒരു 6-7 മാസമായിട്ടാണ് സ്പോൺസർഷിപ്പിൻ്റെ സഹായം നേടിയത്, കുറച്ച് സഹായം കിട്ടിയത്. പിന്നെ എനിക്ക് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ ഇപ്പം ഒന്നും പറയുന്നില്ല. ഈ മത്സരം, ഈ ചലഞ്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. സ്പോൺസേഴ്സൊക്കെ ചീറ്റ് കൊട്ടാരം തകർന്നു പോകുന്ന രീതിയിലാണ് ഓരോരോ സ്പോൺസേഴ്സും കൈവിട്ടത്. അതായത് ഒരു അവർക്ക് മനസ്സിലാവുന്നില്ല, റേസ് എന്ന് പറയുന്നത് എന്തേരാണ്, പ്രാക്ടീസ് എന്ന് പറയുന്നത് എന്താണ്, മത്സരം എന്ന് പറയുന്നത് എന്തേര്, ചാലഞ്ച്, ഇതൊന്നും അവർക്ക് മനസ്സിലാവും. അവർ വിചാരിക്കുന്നത് റണ്ണിങ് പ്രാക്ടീസ് ചെയ്ത് അവൻ മത്സരത്തിൽ 1 സ്ഥാനം നേടണം, ആ രീതിയിലത്തെ ഒരു മെൻറ്റാലിറ്റിയാണ് അവർക്ക്. ചാലഞ്ചെന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്ന് പറയുന്നത് 100 ദിവസം കൊണ്ട് 10,000 കിലോമീറ്റർ ഓടുന്ന ഒരു ചാലഞ്ചാണ്, മരണകളിയാണ്. അവരൊക്കെ വിചാരിക്കുന്ന രീതിയിൽ ഇത് 50 കിലോമീറ്റർ ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന കാര്യമല്ല. ദിവസവും 100 കിലോമീറ്റർ ഓടേണ്ട ഇത് ടഫസ്റ്റ് ചാലഞ്ചാണ്. അപ്പം നമ്മൾ ഡെയിലി മുടക്കം ഇല്ലാതെ, വേറെ ഒരു തടസ്സങ്ങളില്ലാതെ, ഒരു ബുദ്ധിമുട്ടുകളും മനസ്സിൽ പ്രയാസങ്ങളും ഒന്നും ഇല്ലാതെ നമ്മൾ ചെയ്യേണ്ട ചാലഞ്ചാണ്. അപ്പം ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ എനിക്ക് ഫൈനാൻസ് സപ്പോർട്ട് ലഭിക്കാതെ വരുമ്പം ഒരുപാട് പ്രയാസങ്ങൾ, എന്നിട്ടും എൻ്റെ പാഷൻ ഇതായത് കൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും കണ്ടിന്യൂ ചെയ്യുന്നത്. കുഴപ്പമില്ല, ആരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പടച്ചോനും ഉണ്ടല്ലോ, പടച്ചോൻ്റെ ഇതിൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് ഈ മുറിവൊക്കെ ഒന്നുമല്ല, ഇതിൻ്റെ 10 ഇരട്ടി വേദന വെച്ചിട്ടാണ് ഞാൻ ഓടുന്നത്. പക്ഷേ ജസ്റ്റ് കുറച്ച് ദിവസം മാറി നിന്ന്, കാരണം ഇത് പഴുത്ത് കയറാതെ ഇരിക്കാനായിട്ട് മാത്രം ഒന്ന് ശ്രദ്ധിച്ച്. പക്ഷേ ഈ ഇപ്പം ഉള്ള ഈ വേദനയൊക്കെ എനിക്ക് ചെറിയൊരു വേദനയാണ്, ഇതിൻ്റെ 10 ഇരട്ടി വേദന വെച്ചാണ് ഞാൻ ഡെയിലി ഓടിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ നോക്കണം എന്തുമാത്രം എഫേർട്ട് എടുത്താണ് ഞാൻ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. കാണുന്നവർക്ക് ഇതൊക്കെ ഒരു ചെറിയ ഒരു തമാശയായിട്ടൊക്കെയാണ് കരുന്നത്. അവർ ഒരു ദിവസം അല്ലെങ്കിൽ 1 ആഴ്ചയിൽ 5 കിലോമീറ്റർ നടന്ന് നോക്കിയിട്ട് പിറ്റേ ദിവസം 1 കിലോമീറ്റർ നടന്ന് നോക്കാൻ പറയും. ഇത് കേൾക്കുന്നവരെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ അറിയാം 100 കിലോമീറ്റർ കടക്കുന്നത് എത്ര ഇതിന്. ഞാൻ കൂടുതലും 60% നടന്നാണ് കവർ ചെയ്യുന്നത്, 40% മാത്രമാണ് ഓടുന്നത്. അപ്പോൾ എല്ലാവരും അത് ഒരു കളിയാക്കൽ, ദിവസം ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. വേൾഡിൽ റെക്കോർഡ് ഹോൾഡേഴ്സ് എല്ലാം ഈ ഇതൊക്കെയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. അവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല, ഇത് നേടുമ്പോൾ ഒരു ദിവസം അവരൊക്കെ മനസ്സിലാവും അവർക്കൊക്കെ. പിന്നെ എനിക്ക് അഹങ്കാരം കൂടിയത് കണക്കാണ് ഒരുപാട് പേരൊക്കെ വിചാരിച്ചത്, ഈ മാസ്ക് ഇട്ടിട്ട് എനിക്കൊരു ചെറിയ ലോക്കൽ മത്സരത്തിൽ കിട്ടിയവർക്ക് ചെറിയ ഒരു 3,000 rupees എനിക്ക് കിട്ടി, അതിൽ ഒരു 2,000 rupees സ്പെൻഡ് ചെയ്താണ് ഞാൻ ഒരു മാസ്ക് മേടിച്ചത്. ഒരു കണ്ണടയും മാസ്കും ഒരു ബാൻഡ് ആം സ്ലീവ് ഈ മറ്റേ സോക്സ് ലോങ് സോക്സ് ഒക്കെ ഇട്ടപ്പോൾ അവർ വിചാരിച്ച് ഒരു തലപ്പാക്കെട്ടൊക്കെ കെട്ടിയപ്പോൾ ഒരു തീവ്രവാദിയാണ് മുഖമൂടി കൊള്ളക്കാരനായിട്ടാണ് ഇവിടെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലെങ്കിൽ തലകണം കയറിയ, അങ്ങനെ പലതരപ്പെട്ട രീതിയിൽ ഓരോരുത്തരും ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ കണ്ണ് കാഴ്ച ഇറന്നാലേ എനിക്ക് ഓടാൻ പറ്റുള്ളൂ, എൻ്റെ തൊളി നല്ല രീതിയിൽ ഇരുന്നാൽ മാത്രമേ എനിക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ,
എനിക്ക് ഇദ്ദേഹത്തെ ചൂട് കുറഞ്ഞിരുന്നാൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് ചെല്ലാൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ എൻ്റെ ഹെഡ്, എൻ്റെ ബോഡി, എൻ്റെ കണ്ണ്, എൻ്റെ കാല് ഇതെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമേ എനിക്ക്, നിങ്ങൾ ഒരു മണിക്കൂർ വെയിലത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ മനസ്സിലാവുന്ന 12-15 മണിക്കൂർ വെയിലത്ത് ഇത്രയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ വേദന. അതും ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ശരീരം പേനിയാൻ മാത്രമേ പറ്റുള്ളൂ. ഒരാൾ എനിക്കൊരു 50 രൂപ 100 രൂപ ഒരു ദിവസത്തിന് തന്നിട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ എന്തെങ്കിലും ഒരു അവയവം നഷ്ടപ്പെട്ട പിന്നെ പറ്റൂല. പണം വരും പോകും. ഒരാൾ തന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ ശരീരം നോക്കിനെ ട്രെയിൻ ചെയ്താൽ മാത്രമേ എനിക്കറിയാം ഏത് രീതിയിൽ ട്രെയിൻ ചെയ്യണമെന്ന്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കാത്ത ഒരുപാട് പേർ എന്നെ കളിയാക്കി ചിരി കൂവളക്കായിരുന്നു. ഞാൻ ഒരു മുഖംമൂടി ഇട്ടിട്ട്, അത് ട്രെയിനിങ് മാസ്കാണ്, അല്ലാതെ അവർ പെണ്ണുങ്ങളുടെ സ്വർണം മോട്ടിക്കാനോ അല്ലെങ്കിൽ എൻ്റെ മുഖം മറച്ചിന് ഓടുന്നതല്ല, അത് ആൾട്ടിറ്റ്യൂഡ് മാസ്കാണ്. എന്നിട്ട് കളിയാക്കിയവരൊക്കെയാണ് ഇപ്പം മുഖം മൂടിയിട്ടുകൊണ്ട് നടക്കുന്നത്. എനിക്ക് വിഷമമുണ്ടെങ്കിലും ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ കളിയാക്കി ചിരിച്ചവർ അത്രയും മുഖം മൂടിയിട്ടിട്ടാണ് ഇപ്പം നടക്കുന്നത്. അതിന് വളരെ സന്തോഷമുണ്ട്. പിന്നെ കേരള പോലീസിന് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പം നേരത്തെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പം പുക, വണ്ടിയുടെ പുകകളില്ല, പുക ഇല്ലാതെ ഡസ്റ്റ് പൊല്യൂഷനൊന്നും ഇല്ലാതെ എത്ര വളരെ മനോഹരമായ റോഡാണിപ്പോൾ. പിന്നെ ഓടുമ്പം പ്രാക്ടീസ് ചെയ്യുമ്പം പോലീസ് അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ അതിൽ നിന്ന് നിയമങ്ങളൊക്കെ പാലിച്ചാണ് ഓടുന്നത്, അതുകൊണ്ട് അവരെന്നെ ഒന്നും തടയുന്നില്ല. ഞാൻ സാനിറ്റൈസ് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്, കയ്യിൽ സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ മാസ്ക് ഇട്ടിട്ടാണ് പോകുന്നത്. ഞാൻ അകലം പാലിക്കുന്നുണ്ട്, എവിടെയും തൊടുന്നില്ല, ആരെയും കോണ്ടാക്ട് ചെയ്യുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് കറക്റ്റ് അവർ വർഷങ്ങളായിട്ട് കാണുകയല്ലേ, സമരം നടക്കുമ്പം പിന്നെ ഒരുപാട് ഒരുപാട് തരപ്പെട്ട പൊളിറ്റിക്കൽ ഇഷ്യൂസ് നടക്കുമ്പം കടകളും റോഡുകൾ വണ്ടി സ്ട്രൈക്സ് ഒക്കെ ഉള്ളപ്പോൾ ഏത് സമയത്തും അവർ എന്നെ കാണുകയല്ലേ. അതിൻ്റെ അതേ കണക്ക് തന്നെ ഇപ്പോൾ കൊറോണ ഇഷ്യൂലും അവരെന്നെ കാണുന്നു. അവർക്കറിയാം അവർ വർഷങ്ങളായിട്ട് എന്നെ കാണുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ സിറ്റുവേഷനിൽ കൂടി എന്നെ അവർ തടഞ്ഞില്ല, അവർ സപ്പോർട്ടാണ് ചെയ്യുന്നത്, നന്ദിയുണ്ട്. പിന്നെ ഈ ഇഷ്യൂ ഒക്കെ തീർന്നിട്ട് വീണ്ടും കംപ്ലൈൻറ്റ് ചെയ്യും. ഞാൻ അങ്ങനെ എളുപ്പത്തിൽ ഇത് വിടൂല. എന്തെന്ന് വെച്ചാൽ അവൻ ഒരു മാപ്പ് കൂടെ ചോദിച്ചില്ല, ഇടിച്ച ഉടനെ മറ്റേ കാറിൻ്റെ കണ്ണാടിയാണ് പൊട്ടിച്ചത്. അത്രയും ദേഷ്യമുള്ള ഒന്ന് ഇത്തിരി പഠിക്കണം. അപ്പോൾ ഇഷ്യൂ ഒക്കെ തീർന്നിട്ട് ഞാൻ വീണ്ടും കംപ്ലൈൻറ്റ് കൊടുക്കും ആ പുള്ളിയുമായിട്ട്. എന്തിനാ പിന്നെ അവൻ മാപ്പ് ചോദിച്ചാൽ ഞാൻ വിടും, ഇല്ലെങ്കിൽ എനിക്ക് കോമ്പൻസേഷൻ കിട്ടാതെ ഞാൻ ഈ ഇഷ്യൂ വിടൂല. പിന്നെ ഇനി ഒരു 26-27 ദിവസമേ ഉള്ളു ബാക്കിയുള്ള വിശേഷങ്ങൾ വരുന്ന വീഡിയോയിൽ ഇൻഫോം ചെയ്യാം. ഓക്കെ വ്യൂവേഴ്സ്, ഓക്കെ ഫ്രണ്ട്സ്, ബൈ.